അപ്പോഴേ ഇന്ന് മറ്റേ നമ്മൾ ക്യൂ ആൻഡ് എ ക്വസ്റ്റ്യൻ ആൻസർ പരിപാടിയല്ലേ, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടില്ലേ? എന്റെ പൊന്നോ, അന്ത വിട്ട കുന്ത പോലെ എവിടെയെങ്കിലും ഇരിക്കുകയായിരുന്നു. ഒന്നെങ്കിൽ ഞാൻ ഇതിനെ ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ കട്ട ചളിയായിരിക്കും, അല്ലെങ്കിൽ കട്ട ശോകമായിരിക്കും. ഒന്നെങ്കിൽ ആശാനം നെഞ്ച തല്ലേ കളരിക്ക് പുറത്ത്, അതാ എന്റെ രീതി. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തരുടെ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയിട്ട് പറയുന്നതല്ലേ നല്ലത്, അത് തുടങ്ങല്ലേ. അക്ഷയ് എന്നോട് എന്നാ ചോദിച്ചെന്നറിയാമോ? എന്തപ്പോ ചോദിക്കുമെന്ന് എന്നാ വേണേലും ചോദിച്ചു. അറിയാൻ പറ്റുന്ന ഉത്തരവൊക്കെ ഞാൻ പറഞ്ഞുതരാം, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. മുഹമ്മദ് ആരിഫ്, ചേച്ചിയുടെ ക്യൂ ആൻഡ് എയ്ക്ക് വെയിറ്റ് ചെയ്യുന്ന കട്ട ഫാനായി എന്റെ അമ്മ ചത്താലും വേണ്ടില്ല, എനിക്കും ഫാനോ എന്റെ മൊന്നോ. ഗോപാൽ കൃഷ്ണ, എന്തായാലും കോഴിക്കോടല്ല, കോട്ടയം അല്ലെങ്കിൽ കൊല്ലം. കോട്ടയത്തും കൊല്ലത്തും പോയിട്ടില്ലാത്ത എന്നോടോ ബാല, ഞാൻ പക്ക കോഴിക്കോട് കഴിയാ. ചേച്ചിക്ക് വേറെ ജോലിയോ കാര്യങ്ങളോ ഉണ്ടോ അതോ ഇത് തന്നെയാണോ പണിന്ന് സുബിൻ അബ്രഹാം ചോദിച്ച. ഒരു പണിയില്ല, വിലയും കൂലിയൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ, നേഴ്സായിരുന്നു, ഇപ്പൊ വിലയും കൂലിയൊന്നും ഇല്ല. ആനിയമ്മോ ഉണ്ണി എന്തോ. അനീഷ് ചോദിച്ചേ, ചേച്ചി അൻസിബ കല്ലേമുട്ടി മീനിനെ പറ്റി ഒരു വീഡിയോ ഇടാവോ? ഒന്നും തോന്നല്ലേ, അൻസിബ മഞ്ജു വരറൊന്നല്ലടാ, എഴുതിയപ്പോ തെറ്റിപ്പോയതാ. അനാബസ് എന്നായിരിക്കും ഉദ്ദേശിച്ചത്, കല്ലേമുട്ടി മറ്റേ അനാബസാ. വീഡിയോ ഇടണമെങ്കിൽ കല്ലേമുട്ടിനെ പിടിക്കണമെങ്കിൽ തോട്ടി പോണം, തോട്ടി പോയപ്പോ പോലീസ് എന്നെ കൊണ്ടുപോകും. അത് കാരണം നമുക്ക് വേറെ ദിവസം എന്തായാലും ചെയ്യാട്ടോ, കല്ലേമുട്ടിനെ പിടിക്കാൻ പോണം നമുക്ക്, എന്തായാലും ചെയ്യാം. സൂര്യ, ചേച്ചി കുക്കിംഗ് ചെയ്യുന്ന അടുപ്പുള്ള വീട് അത് വ്ലോഗ് ചെയ്യാനായി ഉണ്ടാക്കിയതാണോന്ന്? അതെന്നാന്നറിയാവോ, ഒരു ചായപ്പാർന്നു, നമ്മുടെ പഴയ വീടിന്റെ ചായപ്പാർന്നു. അപ്പൊ അത് വീഡിയോ ചെയ്യാൻ നേരത്ത് ഇച്ചിരി ഒരു മെനയൊക്കെ ആക്കി എടുത്താ. പാറൂട്ടി വ്ളോഗ്സ്, നല്ലൊരു കുഞ്ഞാവേന്റെ ഫോട്ടോ കേട്ടോ, പാറൂട്ടീന്റെ കുഞ്ഞാവയാ. ചേച്ചി കോഴിക്കോടാണ്, ബട്ട് ചേച്ചിയുടെ വീഡിയോ ലൊക്കേഷൻ മുഴുവൻ കാണുമ്പോൾ മലയോര മേഖല കൃഷിസ്ഥലം പോലെ. ആം ഐ റൈറ്റ്? യു ആർ റൈറ്റ്. എന്താറിയോ, ശരിക്കും മലയോര മേഖല തന്നെയാ. കോടഞ്ചേരി എന്ന് പറയുന്ന പഞ്ചായത്തില് ശരിക്കും മലയോര മേഖല പെട്ട സ്ഥലമാ, ഫുള്ള് കൃഷിക്കാരാണ് കൂടുതലും. ഇപ്പൊ ഒക്കെ കുറെയൊക്കെ മാറ്റങ്ങൾ വന്നെങ്കിലും പണ്ട് കുടിയേറി വന്ന ആൾക്കാര് ശരിയാ, കറക്റ്റാ. സമദ് കോട്ടപ്പാട്, എന്തോരം ചോദ്യങ്ങളേ കോട്ടയം മുതൽ കോഴിക്കോട് വരെ, അതടിപൊളി. പ്രണവ്, ചേച്ചി കോഴിക്കോടുകാരിയാണെന്ന് പറയുന്നു, എന്നാൽ ചേച്ചിയുടെ സംസാരം നല്ല കോട്ടയം സ്റ്റൈലാണല്ലോ. അതെന്താ, അങ്ങനെ എനിക്ക് തോന്നിയതാട്ടാ, സ്ഥിരം പ്രേക്ഷകൻ. താങ്ക് യു. അതെന്താ അറിയോ, ഇത് കോഴിക്കോട് ജില്ലയാണേലും എന്താ പറയാ, ഈ കോടഞ്ചേരി ഈ ഏരിയ ഒക്കെ പണ്ട് മധ്യ തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറി വന്നവരുടെ ഏരിയ. അപ്പൊ അവരുടെ എന്താ പറയാ, ഇപ്പൊ എനിക്കാണെങ്കിലും അപ്പന്റെ അപ്പന്റെ അപ്പം തൊട്ട് ഇവിടെ ഉള്ളവരാ. പക്ഷെ അപ്പം എന്നാലും ആ ഭാഷയ്ക്ക് അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നുമില്ല, നമ്മൾ അങ്ങനെ തന്നെ അല്ലേ എല്ലാരും വർത്തമാനം പറയുന്നേക്കെ. അപ്പൊ അതുകൊണ്ട് തോന്നുന്നതായിരിക്കും ചിലപ്പം. തോമസ് ജോസഫ്, ഓ ആനിയമ്മയോട് പ്രത്യേകിച്ച് ഒന്നും ചോദിക്കാനില്ല, എന്റെ അയലത്തെ വീട്ടിലെ സ്മാർട്ട് കൊച്ചായി കാണാനാ ഇഷ്ടം, പിന്നെ എന്റെ മരം കയറി കുഞ്ഞിപ്പെങ്ങളായിരുന്നു. കുത്തക്കേട്ടിന് ഒരു കുറവില്ല, സത്യ. എങ്ങനെ മനസ്സിലായി? സുശാന്ത് പറഞ്ഞ ഐ ലൈക്ക് ടു സ്റ്റാർട്ട് എന്ന്. സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ കൊള്ളാമല്ലോ, പക്ഷെ നല്ല കഷ്ടപ്പാടുണ്ട്, എനിക്ക് സ്റ്റാർട്ട് ചെയ്ത മതിയായി. റെക്സി, ഇവിടെ ഇടുന്ന കമന്റുകൾക്കൊക്കെ ആനിയമ്മ തന്നെയാണോ റിപ്ലൈ ചെയ്യുന്നതെന്ന്? പാവൻ, ഞാൻ തന്നെ ഇവിടെ കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്തിരുന്ന, എന്നിട്ടും സംശയം. ചിറ്റിലപ്പള്ളി ജോൺ, ബോൾഡ് ആൻഡ് ഡിറ്റർമൈൻഡ്, സ്റ്റേ ബ്ലസ്ഡ്, താങ്ക് യു. സന്ദീപ്, ആനിയമ്മയ്ക്ക് സുഖമാണ്? സുഖാണല്ലോ. ഇപ്പൊ സുഖാന്ന് പറഞ്ഞാൽ നാട്ടുകാർ മിക്കവാറും അടിക്കും, കൊറോണേന്റെ സമയത്ത് ഇന്ന് സുഖമല്ല, ചുമ്മാ കുഴപ്പമൊന്നുമില്ല അങ്ങനെ. മിഥുൻ ആ അർണവ് ബിഗ് ഫാൻ ആണ്, താങ്ക് യു. കേൾക്കുമ്പോ നല്ല സുഖം, സത്യം. ജഷീർ ജോഹർ, നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ക്യാമറ വെച്ച് വ്ളോഗ് ചെയ്യാൻ, നല്ല അവതരണം, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് കുറവാ, എന്നാ ചെയ്യണം? ദീപ്തി വേണി, എവിടെയായിരുന്നു, വീഡിയോ ഒന്നും ഇല്ലേ ആനിക്കൊച്ചെ? വീഡിയോ ഉണ്ട്, കഴിഞ്ഞ ആഴ്ച ഇട്ടായിരുന്നു, ആഴ്ചയിൽ ഒരു വീഡിയോ അല്ലേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇപ്പൊ ലോക്ക്ഡൌൺ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഈ ആഴ്ച ചെയ്യാതെ ഇങ്ങനെ ഒരു ഇത് ചെയ്തതാ. കുറെ പേര് കുറെ കാര്യം ചോദിച്ചായിരുന്നു, അപ്പൊ അതൊന്ന് പറയാൻ വേണ്ടി അങ്ങനെ ചെയ്ത. മുസ്തഫ, 168 ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ, എന്ത് പ്രഹസനമാ സജി തന്നെ. ഓ 168 ചോദ്യം വന്നെന്ന്, അല്ല അത് ചോദ്യത്തിന് ഇപ്പൊ ഞാൻ ഉത്തരം പറഞ്ഞോണ്ടിരിക്കില്ലേ, എന്നാ വേണമെങ്കിലും ചോദിച്ചു. ഷഹന കെ,
ആണിയമ്മ ഇഷ്ടം. താങ്ക് യു. രാജു ജയ, വീഡിയോ ഒന്നും ഇല്ലയോ? ഉണ്ടല്ലോ, ആഴ്ചയിൽ ഒരു വീഡിയോ വെച്ച് ചെയ്താ പറയും. എന്തിനാ വെറുതെ ഒത്തിരി ചവർ പോലെ ചെയ്ത് നാട്ടുകാരെ തീർപ്പിക്കുന്നേ. ആഷിഫ് അഷ്റഫ്, ഹൗ ഓൾഡ് ആർ യു? അയ്യോ മരുന്നേ, പെൺപിള്ളാരുടെ വയസ്സും ആൺപിള്ളേരുടെ സാലറിയും ചോദിക്കാൻ പാടില്ലെന്ന് നിനക്കറിയില്ല മോനെ. ഒരു ക്ലൂ തരാം, എന്തായാലും 90s കിഡാ, അതിന്റെ സർവ്വവട്ടം കാണുന്നില്ലേ. ഷമീം ബാരിക്കാട്, ആനി ആൻ ആനി ആന്റിക്ക് സുഖാണ്, സുഖാണല്ലോ. ലിബിൻ, വീട്ടുകാരെ ഒക്കെ പരിചയപ്പെടുത്തണേ. പിന്നെ പെറ്റ്സ്, പെറ്റ്സ് ഒന്നുമില്ല, ഒറ്റ പെറ്റുമില്ല. കുറച്ച് കോഴിയുണ്ട്, കുറച്ച് താറാവുണ്ട്, കുറച്ച് മീനുണ്ട്. ഇതൊക്കെ തന്നെ എന്റെ പെറ്റ്, വേറെ പെറ്റൊന്നുമില്ല കേട്ടോ. ഉണ്ണേ ഉണ്ണി, ചോദിക്കട്ടെ, ചോദിച്ചോളൂ. നിങ്ങൾ ആരാ, എന്താണ് ബാക്ക്ഗ്രൗണ്ട്? അനീഷ് കുന്നുംപുറത്ത് നാരായണൻ. ഞാൻ അനി. ബാക്ക്ഗ്രൗണ്ടോ? ബാക്ക്ഗ്രൗണ്ട് ഒരു സാധാരണ അനമ്പത്തി, വേറെ പ്രത്യേകിച്ച് ബാക്ക്ഗ്രൗണ്ട്. ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ പറയാട്ടോ, എല്ലാം കൂടെ കുറെ പേര് വെച്ചിട്ടുണ്ട്, അത് ഒന്നിച്ച് പറയാന്ന് വിചാരിച്ച. ലാസ്റ്റ് ഇട്ട Q&A അവോയ്ഡ് ചെയ്യോ? ഇല്ല, ചെയ്യൂല. സാജൻ അബ്രഹാം, ഒന്നും ചെയ്യൂല. ട്രോൾ ട്രാവൽ ആൻഡ് ബ്ലോഗ് ബൈ സുജിത്ത്, ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങാമോ? നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, ലീഫി കേരള എന്ന് പറഞ്ഞിട്ട്. വാട്സാപ്പ് ഗ്രൂപ്പ് ഇല്ല. പിന്നെ ആരെങ്കിലും ഇങ്ങനെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കാറുണ്ട്. വേലായുധൻ രാജൻ, എന്താണേ തടി വെക്കാത്തെ, ഇത്ര കൊണ്ടും പോരേ. തുടക്കത്തിലെ മുതലേ കാണാൻ തുടങ്ങിയതാ വീഡിയോസ്. മോനിഷ, ഒന്നും വിടാതെ ഇന്നേ വരെ ആരുടെയും ഫുൾ വീഡിയോസ് കണ്ടിട്ടില്ല. വിഷമം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് വന്ന് നോക്കും വീഡിയോ ന്യൂ വന്നൊന്ന്, പെട്ടെന്ന് പെട്ടെന്ന് ഇടുവോ? എന്താ പറയാ, ഭയങ്കര സന്തോഷം. താങ്ക് യു സോ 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 മച്ച്. ഷഹ്ന KP, ചേച്ചി കോഴിക്കോട് എവിടെയാ സ്ഥലം? കോഴിക്കോട് കണ്ണോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താ, കോടഞ്ചേരി പഞ്ചായത്തിലുള്ളതാ. അടിവാരം എന്ന് പറഞ്ഞതിന്റെ ഒക്കെ അടുത്തായിട്ട് വരും. ആണ് ഹിഷാം വിശാൽ, ഒരു കുസൃതി പെൺകുച്ച്. കുരുത്തക്കേടൊക്കെ ഇപ്പൊ കുറഞ്ഞതല്ലേ? കുരുത്തക്കേട് പഠിപ്പിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു ഞാൻ അപ്പഴ. കോട്ടയക്കാരിയാണോ? കണ്ടോ, എല്ലാരും ചോദിക്കുന്നത് ഷിബിന്റെ ചോദ്യം, എല്ലാരും ചോദിക്കുന്നത് കോട്ടയക്കാരിയാണോ. ഉത്തരം കിട്ടിയില്ല, കോട്ടയക്കാരി അല്ല കേട്ടോ. മാജിക് ലു റേ, എന്തോ ചോദിക്കുന്നു വിചാരിച്ചായിരുന്നു, മറന്നുപോയിന്ന്. വലിയ ചന്ദനാദി മറക്കണ്ട, ബെസ്റ്റാ മറവിക്ക്. ആന്റണീഷ്, എനിക്ക് ഒരു അപേക്ഷയുണ്ട്. ഇനി വീഡിയോ ചെയ്യുമ്പോ മേക്കപ്പ് വേണ്ട, സാധാരണ രീതിയിൽ ചെയ്യൂ. ആ, ഞാൻ സാധാരണ രീതിയിലല്ലേ ചെയ്യുന്നേ. ഒരു നാട്ടിൻപുറത്തുകാരി പരിപാടി അവതരിപ്പിക്കുന്നത് കൊള്ളാം. ആണോ, താങ്ക് യു. AV Star Media, ഇത് കുറെ പേര് ചോദിച്ചു കേട്ടോ, പെന്തക്കോസ് ആണോന്ന്. പെന്തക്കോസ് അല്ല, ഫോളോസ് ഇൻ ക്രിസ്ത്യാനിറ്റി, ബിലീവ്സ് ഇൻ ഹ്യൂമാനിറ്റി. മനുഷ്യത്വം ഇല്ലാണ്ട് എന്ത് ജാതി മതം കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ? കൊറോണയ്ക്ക് ഇപ്പൊ വല്ല ജാതി മതം. അഭിജിത് വ്ലോഗ്സ്, ഈ ചാനൽ തുടങ്ങാനുള്ള ഇൻസ്പിറേഷൻ ആരാണ്? ഇൻസ്പിറേഷൻ ആരംഭിച്ച ഒരു വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടം ഉള്ളതുണ്ട്, ലിസി ക്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു ചൈനീസ് വീഡിയോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ നമുക്ക് ആ റേഞ്ചിലൊന്നും എത്താനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. അതിനായാലും ക്യാമറയും പിന്നെ കുറെ ക്യാമറയും അസിസ്റ്റൻസും കാര്യങ്ങളും അങ്ങനെ കുറെ കാര്യങ്ങൾ വെച്ച് ചെയ്യുന്നത് അത് അടിപൊളിയാണ്. അതിന്റെ ഒന്നും എത്തൂല, എന്നാലും നമുക്ക് അപ്പൊ അതിനാണ് ഇൻസ്പിറേഷൻ. അപ്പൊ അത് വെച്ച് നമ്മുടെ സ്ഥലത്ത് അതുപോലെ ഒരു വീഡിയോ ചെയ്താൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഫുഡും കാര്യങ്ങളും പഴയ സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്തേട്ടോ. ജെറി, ഏതാ നിങ്ങളുടെ രാജ്യം? കോഴിക്കോട്. കുതിരവട്ടല്ലോ, അല്ല. നിങ്ങളുടെ കൊട്ടാരത്തിലെ അന്തേവാസികളെ പരിചയപ്പെടുത്തിക്കൂടെ? ഉറപ്പായിട്ടും പരിചയപ്പെടുത്തും. അഭിജിത് ബ്ലോഗ്സ്, ഒരു ക്വസ്റ്റിനോട് ചോദിച്ചേ, ആനിച്ചേച്ചിയുടെ വിവാഹം ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ? ഉറപ്പായിട്ടും ഉത്തരം പ്രതീക്ഷിക്കുന്നു. എന്റെ വർത്തമാനം കേട്ടിട്ട് ലവ് മാരേജ് ആണെന്ന് തോന്നുന്നുണ്ടല്ലേ, പക്ഷേ കുരുത്തക്കേടാണേലും അറേഞ്ച്ഡ് മാരേജ്. ആർ ക്വീൻ, ബൈ ദ ബൈ, ഈ ആര്യന്മാരാണ് പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണ വീട്ടില്, ഇങ്ങനെ എന്താ പറയാ, അത് പറയല്ലേ, പ്രത്യേകിച്ച് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരു സാധാരണ ഒരു വീട്ടമ്മ. ഇപ്പം നേഴ്സായിരുന്നു, ഇപ്പം പണിയൊന്നുമില്ല. പിന്നെ വീഡിയോയിൽ ഒരു കുഞ്ഞാവ് മീൻ കുഞ്ഞിനെ ചോദിച്ചപ്പോൾ കൊടുത്തു കണ്ടില്ല, വൈ ഞേക്കി പീച്ച് കൊല്ലാൻ വേണ്ടിട്ടാ, അല്ലാതെ വളർത്താനൊന്നുമല്ല. അമ്മാതിരിയായിട്ടാ ചോദിച്ചത്. സമൂഹത്തോട് ഏത് രീതിയിൽ സംയമനം പാലിക്കണമെന്നാണ് COVID-19 കാലത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? പ്രവാസി സുഹൃത്തുക്കളോട് COVID-19 കാലത്ത് എന്താണ് താങ്കൾ പറയാൻ ആഗ്രഹിക്കുന്നത്? ഭയങ്കര നല്ല ക്വസ്റ്റ്യൻ അല്ലേ. എന്താ പറയാ,
നമ്മള് ഗവൺമെന്റ് പറയുന്നത് കേൾക്കുക, അല്ലാതെ അവരത്രയും കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി നിൽക്കുമ്പോൾ നമ്മളും കൂടെ കുറച്ച് സപ്പോർട്ട് ചെയ്യണ്ടേ പ്രവാസികളോടോ? പ്രവാസികളോട് എന്താ പറയുക, ഞാൻ പ്രവാസിയായിരുന്നു 5-6 വർഷം. അതുകൊണ്ട് എന്താ ഒരിപ്പോ നമ്മുടെ നാട്ടിൽ വെള്ളപ്പൊക്കം ഒക്കെ വന്ന സമയത്ത് ഇവിടെ ഉള്ളവരെക്കാളും ടെൻഷനാണ് നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ. കാരണം ഇവിടെ എന്താ നടക്കുന്നത് നമ്മൾ ഈ ചാനലിൽ കൂടെ കാണുന്ന മാത്രമല്ലേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ഇവിടെ പക്ഷെ ഇപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോൾ കൊറോണ ആണെങ്കിൽ ഫാമിലിയുടെ കൂടെ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അത്രയും ടെൻഷനില്ല. പക്ഷെ അവിടെ ആയിരുന്ന സമയത്ത് ചെറിയ കാര്യം വന്നാൽ പോലും നമുക്ക് ടെൻഷൻ. അപ്പൊ ഇപ്പം നമ്മുടെ പ്രവാസികളുടെ കാര്യം പറയാനുണ്ടോ? എന്തായാലും അവരെല്ലാം തിരിച്ചു വരുമായിരിക്കും അല്ലേ? അത് തന്നെ പറയാനുള്ള കേട്ടോ. അനീഷ് ട്രിപ്പിൾ ലോക്ക് ആയതുകൊണ്ട് ഇനി ക്യൂ ആൻഡ് എത്ര ദിവസം ഉണ്ടോ? 8 ദിവസമുള്ളൂ കേട്ടോ. ഒത്തിരി ക്യൂ ആൻഡ് ആയിട്ട് വെറുതെ എന്ത് വെറുതെ. തോമസ് പീറ്റർ, ഒരു ഗീവ് അവേ വെക്കണം, ഫിഷ് സീഡ് ആയാലും മതി. ഗീവ് അവേ എന്നൊക്കെ ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇതുവരെ അകത്ത് പരിപാടി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. സുനിൽ കുമാർ, ആനി അമ്മാമ്മേ എന്തോ അമ്മാമ ഓടി കളിക്കുന്ന സ്ഥലം, പുരയുടെ വസ്തു എത്ര സെന്റാണ്? സെന്റ് ഒന്നും എനിക്കറിയില്ല കേട്ടോ, കുറച്ച് സ്ഥലമുള്ളൂ. വീട്ടിൽ ആരൊക്കെയുണ്ട്? കണവൻ ഇഷ്ടം എന്ന് പറയുന്ന അല്ലാതെ കാണിക്കാത്തത് എന്ത്? വേറെ ജോലി എന്ത്? ഇപ്പൊ ജോലിയൊന്നുമില്ല, കണവനെ കാണിക്കാലോ. റഷീദ്, എങ്ങനെയാണ് ഈ മീൻ വളർത്തലും കുക്കിങ്ങും എല്ലാം ചെയ്യണം, പിന്നെ ചാനൽ തുടങ്ങാനുണ്ടായ എക്സ്പീരിയൻസ് എല്ലാം കൂടി ഒറ്റ ചോദ്യം. ദാ പോയി ദേ അല്ല ദാ വന്നു ദേ പോയി ദാ വന്നു എന്നല്ലേ? ആ എന്നാണേലും അതൊക്കെ ഞാൻ പറയില്ലേ ഇപ്പം, അതന്നെ ഉത്തരം വരുന്നില്ല. ഷെമിൽ ഷെമിൽ, കമ്മലും മാല ഇടത്തില്ല, പിന്നെ കുറെ പേര് പെന്തക്കോസാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കമ്മൽ മാല ആക്കി ഇടുന്നില്ല, കമ്മലുണ്ട് മാലയുണ്ട് എല്ലാം ഉണ്ട്. പിന്നെ ചോദ്യം കൃഷ്ണൻ, ചോദ്യങ്ങൾ വരുന്നില്ല, കാരണം ഉത്തരം എന്താകുമെന്ന് അറിയോ? ഒരു സ്മൈലി എന്ന്. വീട്ടിൽ എല്ലാവർക്കും സുഖമല്ലേ? കുളത്തിലെ മത്സ്യങ്ങളെ പിടിച്ച് വിഭവം ഒരുക്കുന്നുണ്ട്. കൂട്ടിലെ കോഴിയെ പിടിക്കാത്തുണ്ട്. കൂട്ടിലെ കോഴിനെ ഞാൻ പിടിച്ചായിരുന്നല്ലോ, കൂട്ടിലെ കോഴിനെ പിടിച്ച് പിഴി വെച്ചായിരുന്നു. ഞാൻ കൂട്ടിലെ കോഴിനെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കോക്കനട്ട് ട്രാവൽസ്, അക്വാപോണിക്സ് കൂടെ ചെയ്യാൻ പാടില്ല, ഇനി ചെയ്യാം കേട്ടോ. ഒരു വീഡിയോ അക്വാപോണിക്സ് ഉണ്ട് നമുക്ക് ചെയ്യാം. KSRTC ബ്രാൻഡ് എപ്പോഴും വച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്യുന്ന കേട്ടോ. കുറുപ്പി പെങ്ങളെ, എപ്പോഴും ചിരിച്ച കുറുമ്പയേ ഉള്ളൂ തന്നെ ഇരിക്കണം. ഞാൻ മോളുടെ കാട്ട് ഫണ്ട് താങ്ക് യു. ഞാൻ വരുന്നുണ്ട് അടിവാരത്തേക്ക്, തിരുവനന്തപുരം ബത്തേരി സൂപ്പർഫാസ്റ്റ് ഡ്രൈവറാണ്. KSRTC മറ്റേ ഞാനൊക്കെ ആണെങ്കിലും കുറേ ജോലിക്ക് പോയ സമയത്ത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി നമ്മൾ ഈവനിങ് ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് നൈറ്റിലൊക്കെ വരുമ്പോൾ KSRTC നമ്മൾ അത്ര സേഫായിട്ട്, അണ്ട് സ്റ്റോപ്പ് ഇല്ലെങ്കിൽ പോലും നമ്മൾ ലേഡീസ് ഒക്കെ ആയതുകൊണ്ടൊക്കെ അവർ നമ്മളെ സ്റ്റോപ്പിലൊക്കെ നമ്മുടെ സ്റ്റോപ്പിലൊക്കെ ഇറക്കി, അങ്ങനെയൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അനസ്, നിങ്ങൾ വേറെ ലെവൽ. ഈ ഞാനോ ആയിരിക്കില്ലേ. നഴ്സിംഗ് ജോബ് നിർത്താനുള്ള കാരണം, നിർത്തിയതല്ല കേട്ടോ, കുറച്ച് നാളൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഒരു ചുമ്മാ ഒരു ബ്രേക്ക് അത്രേ ഉള്ളൂ. വ്ളോഗ് ടെക്കി, ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആരായിരുന്നു? ആരായിരിക്കും? എന്റെ 2 ബിരിയാണി ലൂസെങ്കിൽ 1 ബിരിയാണി കിട്ടിയവരുണ്ട്. അപ്പം ഫുള്ള് സപ്പോർട്ടാ, എന്നെ വട്ട് കടിച്ചാലും. അതുകൊണ്ടല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തില്ല, ഇതൊക്കെ ചെയ്യും. പക്ക പാലക്കാട്, ചേച്ചിയുടെ ഏജ് എത്രയാ? എന്നെയോ ചാനലിന് ലീഫി കേരള എന്ന് പേരിടാനുള്ള കാരണം എന്താ പറയാ, നമ്മുടെ പച്ചപ്പും ഹരിതാഭയും അത് തന്നെ. അത് പക്ഷെ കെട്ടിയവനാണ് എന്റെ മാല ഇട്ടതാക്കാം, ഞാനല്ല ഇട്ട. വീട്ടിൽ എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെന്ന്? ഇച്ചിരി റബ്ബറും ഇച്ചിരി തേങ്ങയും അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളു, കുറച്ചൊക്കെ സാധനം. ലാസ്റ്റ് ഹോപ്പ്, ക്യാമറയ്ക്ക് പുറകിലുള്ള ആളെ പരിചയപ്പെടുത്തണേ പെടുത്താലോ? പിന്നെ ഇതാ ഒരു നീണ്ട ലിസ്റ്റ് പോസ്റ്റും വന്നിട്ടുണ്ട്. 1, 2, 3 നട്ടൊക്കെ ഇട്ട് ലിജിൻ, നേഴ്സാണെന്ന് പറഞ്ഞിരുന്നല്ലോ, എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്? ഞാന് പഠിച്ചതും ജോലി ചെയ്തതൊക്കെ ഒറ്റ ഹോസ്പിറ്റലില്, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലില്. പിന്നെ ജോലി ചെയ്യാൻ വേണ്ടി എന്താ പറയാ, നമുക്ക് അത്യാവശ്യം ഒരു നിലനിൽപ്പിന് വേണ്ടി ഇസ്രായേലിൽ പോയി 6 കൊല്ലം, അതെന്നി തിരിച്ചു വന്നു, അത്രേ ആയുള്ളൂ, വേറെ എവിടെയും കൂട്ടില്ല കേട്ടോ. മോളുടെ പേരെന്താ? മോളുടെ പേര് മീവൽ എന്നാണേ. വീട്ടിൽ ഒറ്റ മകളാണോ അതോ ബ്രദേഴ്സ് ഉണ്ടോ? ആരുമില്ല, ഒറ്റ പൂരണം. ലവ് മാരേജ് ആയിരുന്നു? അല്ലല്ലോ. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ മോട്ടിവേഷൻ? ആ ഞാൻ പറഞ്ഞല്ലോ. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണം, ഭീഷണിയാ. ചിരി മറ്റേ തംസപ്പ് ഇതൊന്നും കാണിച്ചുള്ള മറുപടി വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിച്ചിരുന്നത്? ചേച്ചി അതപ്പിടി കിട്ടിച്ചായിരിക്കില്ലേ. ലാസ്റ്റ് ഹോ ജസ്റ്റിൻ ജോർജ്, ചോദ്യം ചോദിക്കുന്നവരെ പൊട്ടനാക്കി എന്തെങ്കിലും ഒരു സ്മൈലിൽ ഒതുക്കാതെ റിപ്ലൈ കൊടുക്കണം, എന്തായാലും കൊടുക്കട്ടോ. മീരാസ് കിച്ചൻ, ചേച്ചി എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചിയാണേ. ഹായ് ഡിയർ, സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ? വീട്ടുകാരെ മക്കളെയും കുറിച്ച് പറയട്ടോ, വെച്ച് കാണിക്കാവേ എല്ലാരെയും. ഹോബി എന്താണ്? ഹോബി ചെറുപ്പത്തിൽ കുറെ ബാലരമയും മറ്റേ ബാലമംഗളവും പൂമ്പാറ്റയൊക്കെ വായിക്കില്ലായിരുന്നു ഹോബി. പിന്നെ അന്നും ഇന്നും ഒരുപോലെയുള്ള ഹോബി എന്ന് പറഞ്ഞാൽ സൈക്ലിംഗ് ഭയങ്കര ഇഷ്ടമാണ്. വേറെ പ്രത്യേകിച്ച് ഇങ്ങനെ പ്രത്യേകിച്ച് ഹോബി ഒന്നും ഇല്ല, വെറുതെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടം. കുക്കിംഗ് ചെറുപ്പം മുതലേ ഇഷ്ടമാണത്, എനിക്കോ അവിടുന്ന്. ഈ ചാനൽ തുടങ്ങാനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ, അത്രയൊക്കെ ഉള്ളൂ. മീരാസ് കിച്ചൻ, ചേച്ചി ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ടേ.
യൂട്യൂബിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചാനൽ ഏതാണ്? കുക്കിംഗ് ചാനലാണെങ്കിൽ എനിക്ക് ലിസിക്കുവിനെ തന്നെ ഇഷ്ടം. ചൈനീസ് ചാനൽ ഭയങ്കര രസമാ അവരുടെ ചാനൽ കാണാൻ വേണ്ടിട്ട്, കണ്ടിരുന്നു അങ്ങനെ ഇരുന്നു പോവും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം മലയാളത്തിൽ നമ്മുടെ പേളീനെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും ഇഷ്ടം കേട്ടോ. പേളീനെ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എനിക്കും ഇങ്ങനെ എപ്പോഴും അങ്ങനെ കളിഞ്ചിരി തമാശക്കായിട്ടിരിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് പേളീനെ ഭയങ്കര ഇഷ്ടം. എന്ത് കട്ട ചളിയാണെങ്കിലും പേളി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഓക്കെയാ. പിന്നെ ഇഷ്ടപ്പെട്ട ഫുഡ് എന്നാണോ, ഏറ്റവും ഇഷ്ടം മത്തിയ. മത്തി എന്ന് പറഞ്ഞാൽ പ്രാന്ത് മത്തി, മത്തി പ്രാന്താണേ. എന്നിട്ട് ചെറുതായിരുന്നപ്പം മത്തി ഇങ്ങനെ മഴക്കാലത്തൊക്കെ ഇങ്ങനെ കുറെ മത്തി, അങ്ങനെ അപ്പൻ ഒരു കൊട്ട മത്തി വെച്ചു എന്റെ അച്ഛൻ കേട്ടോ. എന്നിട്ട് അപ്പൊ അങ്ങനെയെങ്കിലും എന്റെ കൊതി തീരട്ടെന്ന് വിചാരിച്ചിട്ടായി കുറെ മത്തി വാങ്ങിച്ചു. അണ്ണങ്ങനെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഉണ്ടായിരുന്ന മത്തി മുഴുവൻ തീർന്നു. പിന്നെ അച്ചാച്ചൻ എനിക്ക് അപ്പൊ അതോടുകൂടി തീർന്നത് എവിടെ, പിന്നെ എനിക്ക് മത്തി വേടിക്കണമെങ്കിൽ അച്ചാച്ചൻ തറവാട് എഴുതി കൊടുക്കണം എന്ന് മനസ്സിലായപ്പോ മത്തി തീറ്റിക്കൽ അകോട് കുറച്ചു. പക്ഷെ മേടിക്കാറും കഴിക്കും, മേടിക്കും കൊണ്ടുവരും കഴിക്കും, അത് തന്നെ. വേറെ ഇപ്പോഴും അതിനൊരു മാറ്റമില്ല, മത്തി ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ എല്ലാ ചക്കയും കപ്പയും അങ്ങനെ കഞ്ഞി ചമ്മന്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെ ആട്ടോ ഇഷ്ടം, ഏറ്റവും ഇഷ്ടം അങ്ങനത്തെ സാധനങ്ങളാണ്. കടലുണ്ടിക്കാരൻ മച്ചൻ, വേറെ ഒന്നും ചോദിക്കാനില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്യാമറാമാനെ കാണണം, ക്യാമറാമാനെ കാണിക്കാൻ കേട്ടോ. മലപ്പുറം മൂസ, പ്രിയപ്പെട്ട ആനിയമ്മയോട് വളരെ അധികം പ്രചോദനമാണ് നിങ്ങളുടെ മീൻ കൃഷിയിലുള്ള താല്പര്യം. ശരിക്കും മറ്റ് സ്ത്രീകൾക്കും ഇതുപോലെ മുന്നിട്ട് വരാൻ പ്രചോദനം. എന്റെ ചോദ്യം, എങ്ങനെയാണ് മീൻ കൃഷിയിലോട്ട് വന്നത്? വീട്ടിലുള്ളവർക്ക് നല്ല മീൻ തിന്നാലോ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഏറ്റവും ഇഷ്ടം മീനാ, അതും ഒരു കാരണമാണ്. ഇതിലൂടെ എന്തൊക്കെ ഉപദേശങ്ങളാണ് ഇതിന് മുന്നിട്ടിറങ്ങുന്ന തുടക്കക്കാരായ സ്ത്രീ സംരംഭകർക്ക് കൊടുക്കാനുള്ളത്? അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ ആണ് പെണ്ണെന്നൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ചെയ്യാലോ. പക്ഷെ നമ്മുടെ വീട്ടിൽ ഒരു ചെറിയ പോണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ആവശ്യം നമ്മുടെ വീട്ടിലേക്കുള്ളത് ആദ്യം ഉണ്ടാക്കി ഇങ്ങനെ പഠിച്ചിട്ട് മീനിനെ പറ്റിയൊക്കെ പഠിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധികം അങ്ങനെ നഷ്ടമൊന്നും വരാതെ നമുക്ക് നോക്കാൻ പറ്റുമല്ലോ. മീനിനെ പറ്റി കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. പിന്നെ എങ്ങനെയും ഡൗട്ട്സ് ഉള്ളവർക്കാണെങ്കിലേ ലീഫി കേരള എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും എല്ലാവർക്കും, മാക്സിമം എല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈസ് കൊടുക്കാറുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ കേട്ടോ, എനിക്കിപ്പോൾ അത്ര അധികം അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമല്ല, എന്നാലും ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാവേ. സുബൈർ കാസർഗോഡ്, എന്റെ ചോദ്യം ഇതാണ്, യൂട്യൂബ് ചാനൽ പാഷൻ ആണോ അതോ വരുമാനം പ്രതീക്ഷിച്ചാണോ? ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാന്, പക്ഷെ വരുമാനം കൂടെ വേണമല്ലോ, ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചത് ഫാമിലി എന്താണ്, ആരൊക്കെയാണ് ഫാമിലിയിലുള്ളത് എന്നൊക്കെ ചോദിച്ചേ. അപ്പൊ നമുക്ക് അത് ആരൊക്കെയാണെന്ന് നോക്കണ്ടേ. ഈ വീട്ടിലത്തെ എന്റെ സർവ്വ കുരുത്തക്കേടുകൾ കൊട പിടിക്കുന്ന ആൾക്കാരാണ്, കാണിച്ചുതരാം. അപ്പൊ ഫാമിലിനെ ചോദിച്ചാൽ ഇതാണ് ഞങ്ങളുടെ ഫാമിലി, ഇതാണ് ഞങ്ങളുടെ പരിപാടി, കയ്യന്തോണി കഴിക്കാനുള്ള പരിപാടിയാണ്. കട്ടൻ ചായയും ചക്ക വറുത്തതും ഇപ്പോഴൊക്കെ എല്ലാവരും ഒന്നിച്ച് വിട്ടോളൂ, അല്ലെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും എന്താണെന്ന് ഒരു കുഴപ്പമുണ്ട്. പുറമേന്ന് കയറാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരാണ്. ആ കട്ടൻ ചായ പിന്നെ പറയണ്ടല്ലോ, നിങ്ങൾ കുറെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കെട്ടിക്കുന്നതോടെ വരെ എന്റെ എല്ലാ കുരുതകളും ഇന്ന് സൈഡ് ആപ്പനായിരുന്നു. പിന്നെ ഈ വീട്ടിൽ നാലുപേരും കുരുത്തക്കേട് നിങ്ങൾ, അതായിരിക്കുന്നു ഏറ്റവും വലിയ കുരുത്തക്കേട്. അപ്പനും കുരുത്തക്കേട, പിന്നെ ക്യാമറമാൻ പുറകിലുണ്ടല്ലോ, അതതിനേക്കാൾ വലിയ കുരുത്തക്കേട്. ഞാൻ അതിൽ വലിയ കുരുത്തക്കേട്, ഇല്ല ആ പിന്നെ ഇച്ചിരി പാവെന്ന് പറയാമോ അത്രേ ഉള്ളൂ. എന്നോട് കുറെ പേര് ചോദിച്ചിട്ടുണ്ട് കുക്കിംഗ് ചെറുപ്പം തൊട്ടേ ചെയ്യുമായിരുന്നോ അങ്ങനെയൊക്കെ. എനിക്ക് അങ്ങനെ വലിയ കുക്കിംഗ് ഒന്നും അറിയത്തില്ല. എന്റെ റെസിപ്പി എല്ലാം തന്നെ അമ്മച്ചീന്റെ റെസിപ്പിയാണേ. ആ എന്റെ കൂട്ടുകാർക്ക് നന്നായിട്ട് അറിയാം, അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടമാണ് അമ്മച്ചീന്റെ എല്ലുങ്ങപ്പയാണെ, അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കും, അത്ര അടിപൊളിയാണ്. അമ്മ നന്നായിട്ട് കുക്ക് ചെയ്യും, അതിൽ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞോണ്ട് എടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പഴയ കാലത്തെ രീതികളൊക്കെ അമ്മയ്ക്കൊക്കെ നന്നായിട്ട് അങ്ങനെ. പിന്നെ ഗ്രേറ്റ് ഫാദർ അധികം സംസാരിക്കില്ല, പക്ഷെ എന്താ ഭയങ്കര ഹാർഡ് വർക്കറാ. എന്റെ എല്ലാ കുരുത്തക്കേടും സപ്പോർട്ട് ചെയ്യാൻ ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. എന്താ പിന്നെ ഏറ്റവും വലിയ സപ്പോർട്ടൊക്കെയാണ് ഈ ഇരിക്കുന്ന സപ്പോർട്ടൊക്കെ. ഇത് നാലാം ക്ലാസ്സിലേക്ക് പോകുന്നു, പേര് പറയൂ. കുഞ്ഞു മീനെ തരുമോ, മീൻ ഒരു മീൻ കുഞ്ഞിനെ തരുമോ എന്ന് ചോദിച്ചില്ലേ, ആ കുരുപ്പാട് ഈ ഇരിക്കുന്ന കുരുമ്പ്. കുരുത്തക്കേടിന് ഞാൻ പഠിച്ച സ്കൂളിലെ ഹെഡ്മാസ്റ്ററാണ് ഇരിക്കുന്നത്. ഞങ്ങൾ രണ്ടൊരു സ്കൂളിൽ തന്നെ പഠിക്കുന്നത്. അപ്പൊ എന്റെ ഫാമിലിനെ നിങ്ങൾ പരിചയപ്പെട്ടില്ല, ഒരാളെ വിളിച്ചിട്ടോ, ഇമ്പോർട്ടന്റ് ആയ ആൾ ക്യാമറയുടെ ബാക്കിൽ നിൽക്കുക, അത് ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരുമായിരിക്കും. അപ്പോ
എന്റെ കുറെ ഫ്രണ്ട്സ് ഈ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സും എന്നോട് കുറെ പേര് ചോദിച്ചു ഫാം കാണാൻ പറ്റുമോ അങ്ങനെയൊക്കെ. വന്നാൽ ഭയങ്കര സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും വെൽക്കം, അതിനൊന്നും കുഴപ്പമില്ല. ഇനി നമുക്ക് ക്യാമറമാനെ കാണണ്ടേ, ക്യാമറമാനെ കാണണം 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 എന്ന് ഒത്തിരി പേര് പറഞ്ഞു, കുറെ പേര് പറഞ്ഞത്. ഞങ്ങൾക്ക് അത് മാത്രം മതി, വേറെ ഒന്നും വേണ്ടത്. അപ്പൊ ഈ ക്യാമറമാൻ എന്റെ കെട്ടിയോ കെട്ടിയോണ്ടാണ് എന്റെ മലകൾ ഞാൻ എപ്പോഴും അറിയാറില്ലേ. അത് തന്നെ ഇതുണ്ടോ, തൊപ്പയൊക്കെ വെച്ചിരിക്കുന്നു. ഇങ്ങോട്ട് നോക്ക്, ബാർബർ ഷോപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തതാ. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, മറ്റേ സിയ ക്രിസ്ത്യാനോയ്ക്ക് ജോർജീന ചെയ്തു കൊടുത്തപ്പോ, മറ്റേ ട്രിമ്മറൊക്കെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്തപ്പോ അത് വൈറല്. നമ്മൾ പാവം നമ്മുടെ കെട്ടിന്റെ തലമുടി ട്രിം ചെയ്ത് കൊടുത്തപ്പോ അയ്യേ ഞാനും കമ്പനിയല്ല തൊപ്പില്ലാതെ എന്നൊക്കെ പറഞ്ഞു. എന്നാ പിന്നെ തൊപ്പി ഇരിക്കട്ടെ. അത് കൊള്ളായിരുന്നു, അത് സി ആർ സാറിനെ കാണാൻ അടിപൊളിയല്ലേ. അതുകൊണ്ടാ ഇല്ലാട്ടോ, ഭയങ്കര അടിപൊളിയല്ലേ. അപ്പൊ ഇനി ജോലിയൊക്കെ പറ, ജോലി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു കൊറേ പേര്. അതോ ഇത് തന്നെയാണ് പണി, ഇതൊന്നും അല്ലാട്ടോ പണി, പണിയൊക്കെ ഉണ്ട്. പണി പറ ഞാൻ മിന്നല് ക്വാളിറ്റി കൺട്രോൾ വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നത്. പേര് ജസ്റ്റിൻ. അതാണ് ആര് ജസ്റ്റിൻ. അപ്പൊ പുതിയ കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നേക്കുന്നത് ബ്ലോഗിങ്ങിന് നിങ്ങള് യൂസ് ചെയ്യുന്ന ക്യാമറ, നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അത്തരത്തിലുള്ള എഡിറ്റിങ്, അത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, സാധാരണ മൊബൈൽ ഉപയോഗിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന മൊബൈൽ വിവോ V17 Pro ആണ്. പിന്നെ ഷിയോൺസ് Smooth 4 ഒരു ഗിംബലും ഉണ്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് ഫിലിമോറയുടെ ഒറിജിനൽ വേർഷനാണ്, അത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം പുതിയതായി ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞ ഒരു ഗിംബലും ഒരു മൊബൈലും പിന്നെ ഒരു എഡിറ്റിംഗിന്റെ ഫിലിമോറയുടെ ഒരു സോഫ്റ്റ്വെയറും പിന്നെ ഒരു ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ അത്രേ ആവശ്യമുള്ളൂ ചെറിയ തോതിൽ നമുക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട്. പിന്നീട് നമുക്ക് ഇൻകം ഒക്കെ കൂടുതൽ കിട്ടുന്നതനുസരിച്ച് നമുക്ക് നല്ല മൊബൈലൊക്കെ വാങ്ങിച്ച് ക്യാമറയും കൂടെ വാങ്ങിച്ച് കുറച്ചും കൂടെ ഓരോ സ്റ്റേജും നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ തുടക്കം നമ്മൾ ഈ ബ്ലോഗ് ചെയ്യുമ്പോൾ ഒരുപാട് പൈസ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. പിന്നെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ചെയ്യുവാണെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. സ്ഥിരമായിട്ട് ഇപ്പൊ എല്ലാരും ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റിന്റെ കുറവുണ്ടെങ്കിലേ സാധാരണഗതിയിൽ ആൾക്കാർ പെട്ടെന്ന് ശ്രദ്ധിക്കുള്ളൂ. സാധാരണ നോർമൽ മനുഷ്യർ പെട്ടെന്ന് ആൾക്കാർക്ക് ഒരു അറ്റൻഷൻ കിട്ടൂല. അപ്പൊ ഈ ഭാഷ കേട്ടിട്ട് ഇനി കോട്ടയമാണോ ഒന്ന് സംശയിക്കണ്ട. നാട് മറ്റേ അവിടുത്തെ ഭാഷ വേറെയാ. കാസർഗോഡ് ഒന്നും മനസ്സിലാവില്ല. നമ്മളൊക്കെ പോയാൽ ഒരു ഭാഗമോന്നും തരില്ല. നമ്മളിങ്ങനെ എന്നിട്ട് എന്റെ എല്ലാവരും ട്രാൻസ്ലേറ്റ് ചെയ്ത് തരേണ്ട അവസ്ഥയിലുള്ള ഭാഷ. പക്ഷെ ഇല്ല, ബോർഡർ സൈഡൊക്കെ ആയിരുന്നു, കണ്ണൂർ കാസർഗോഡ് ബോർഡർ ആയതുകൊണ്ട് അത്ര വലിയ കുഴപ്പമില്ല. അത് ഈ പറഞ്ഞ പോലെ കുടിയേറ്റ മേഖല ആയതുകൊണ്ട് ഏകദേശം സെയിം തന്നെ അല്ലേ സംസാര രീതി, അല്ലെ? വേറെ വ്യത്യാസം അങ്ങനെ ഉണ്ടോന്ന് അറിയത്തില്ല. അപ്പം അതാണ് ക്യാമറാമേ. അപ്പൊ എന്റെ ഫാമിലിയിലുള്ള എല്ലാരെയും പരിചയപ്പെട്ടില്ലേ. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ ഇത്രയും വർത്തമാനം പറയുന്നത്, ഇങ്ങനെ ചില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും കുറച്ചൊക്കെ സൈലന്റാ. അപ്പനും മോനും പിന്നെ ഒന്നും ഇട്ടില്ല. അമ്മ പിന്നെ ഇച്ചിരിയൊക്കെ വർത്തമാനം പറയും, അത്രേ ഉള്ളൂ. പിന്നെ പറഞ്ഞാൽ വലുതായി വരുന്നല്ലേ ഉള്ളൂ. അത് കുറച്ച് എന്നെ പോലെ വർത്തമാനം പറയായിരിക്കുന്നു വിചാരിക്കുന്നു. അതോ കുറച്ച് സൈലന്റ് പോകുന്നത് അറിയില്ല. ആ എന്താണെങ്കിലും ചായ കൂടി കഴിഞ്ഞു, വീഡിയോ കഴിഞ്ഞു. അപ്പൊ ഇപ്പത്തെ സാഹചര്യത്തിൽ വീട്ടിനുള്ളിൽ തന്നെ ഇരുന്ന് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോ അടുത്തയാഴ്ച നമുക്ക് എന്തെങ്കിലുമൊക്കെ കുക്കിംഗ് ഒക്കെ ആയിട്ട് വീഡിയോ ചെയ്യാം. ബൈ.